ഹായ് കീരൂസ് ആണ് നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കൂട്ടുകാർ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോകൾ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ നമ്മുടെ എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ വോളിയം അപ്പ് വോളിയം ഡൗൺ എന്ന് പറയുന്ന രണ്ട് ബട്ടൺസ് ഇതുപോലെ ഉണ്ട് അല്ലേ ഈ രണ്ട് ബട്ടൺസുകൾ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വോളിയം കൂടുകയും അതോടൊപ്പം തന്നെ വോളിയം കുറയ്ക്കാനുമാണ് ഈ രണ്ട് ബട്ടൺസുകൾ നമ്മൾ ഉപയോഗിക്കാറ് ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ ഇതിൽ പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ ക്യാമറ ഒരു ഒളി ക്യാമറയാക്കി മാറ്റാൻ കഴിയും നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഈ രണ്ട് സ്വിച്ചുകൾ വെച്ചിട്ട് ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു ഫോൺ വോളിയം ബട്ടൺ അപ്പ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാമറ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കും ഫോണിൻ്റെ സ്ക്രീനിൽ ഒന്നും കാണില്ല ആര് ഫോണെടുത്ത് നോക്കിയാലും ഒന്നും കണ്ടുപിടിക്കാനും കഴിയില്ല ഷൂട്ടിംഗ് അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ വോളിയം ഡൗൺ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി നമ്മൾ ഷൂട്ട് ചെയ്തിരുന്ന ആ ഫയല് മൊബൈൽ ഫോണിൽ ഇൻ്റർനെറ്റ് കണക്ഷൻ കൂടി ഉണ്ടെങ്കിൽ നമ്മളുടെ ക്ലൗഡ് സ്റ്റോറേജിൽ പോയിട്ട് അത് സേവ് ആവുകയും ചെയ്യും ചുരുക്കം പറഞ്ഞാൽ ഫോണിൽ പൊട്ടി പോലും ഉണ്ടാവില്ല കണ്ടുപിടിക്കാൻ ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയോ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ എങ്കിൽ കൂട്ടുകാരുടെ അറിവിലോട്ട് ഒരു ചെറിയ കാര്യം കൂടി ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസുകളെല്ലാം സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം ഉപയോഗിക്കുക എന്തെങ്കിലും തരത്തിലുള്ള ഇല്ലീഗൽ ആക്ടിവിറ്റി ചെയ്തു കഴിഞ്ഞാൽ ഞാനും എൻ്റെ ചാനലോ ഉത്തരവാദിയായിരിക്കുന്നതല്ല അതോടൊപ്പം തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ വീടിൻ്റെ താഴെ അതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് വെച്ചിട്ടുണ്ട് അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ് താഴെയുള്ള ലിങ്കിൽ നിന്നും ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് നേരിടുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് പോലെ ചെയ്താൽ മാത്രം മതി നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യാം സെർച്ച് ബാറിൽ www.keros.in എന്ന് സെർച്ച് ചെയ്യാം അതിനുശേഷം നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണോ നോക്കുന്നത് ആ ആപ്ലിക്കേഷൻ്റെ കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ മലയാളത്തിൽ എഴുതി കാണും താഴത്ത് ഒട്ടനവധി പേജുകളുണ്ട് വേണ്ട ആർട്ടിക്കിളിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം ശേഷം കൂട്ടുകാർക്ക് ആ ആർട്ടിക്കിൾ കാണാൻ കഴിയും അതിൻ്റെ താഴെയായിട്ട് ഡൗൺലോഡ് എന്ന് കാണാൻ കഴിയും അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ കൂട്ടുകാർക്ക് ഇങ്ങനെ ഒരു റെഡ് കളറിൽ സ്റ്റാർട്ട് എന്ന് മാത്രം എഴുതിയതാണ് കാണാൻ കഴിയുകയുള്ളൂ ഇതാണ് ഇതിൻ്റെ സ്വിച്ച് എന്ന് പറയാം നമുക്ക് അപ്പോൾ ഇവിടെ ഒരു മൂന്ന് ബാർ ഉണ്ട് അവിടെ ക്ലിക്ക് ചെയ്യാം ക്ലിക്ക് ചെയ്താൽ കൂട്ടുകാർക്ക് ക്യാപ്ചർ പ്രിവ്യൂ സ്നാപ്ഷോട്ട് മോട്ടിവേഷൻ ഡിറ്റക്ഷൻ വീഡിയോ ഗാലറി ഇമേജ് ഗാലറി ഷെഡ്യൂൾ റെക്കോർഡിംഗ് എന്നൊക്കെ കാണാൻ കഴിയും അപ്പോൾ നമുക്കിവിടെ സെറ്റിംഗ്സ് എടുക്കാം ആദ്യമായിട്ട് സെറ്റിംഗ്സ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂസ് ക്യാമറ അപ്പോൾ നിങ്ങൾ ഏത് ക്യാമറയാണ് ഈ ഒരു ആപ്ലിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം ഇവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൻ ക്യാമറ ഫ്രണ്ട് ക്യാമറയും സെലക്ട് ചെയ്യാൻ കഴിയും അപ്പോൾ ഏതാണ് വേണ്ടതെങ്കിൽ സെലക്ട് ചെയ്യാം റെസല്യൂഷൻ എത്ര ക്വാളിറ്റിയിൽ വേണം എന്നുള്ളതാണ് അപ്പോൾ ഇതിലുള്ള ക്വാളിറ്റി നിങ്ങളുടെ മൊബൈൽ ഫോൺ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇത് നമുക്ക് സെലക്ട് ചെയ്യാൻ കഴിയുള്ളൂ അപ്പോൾ എന്തായാലും ഫുൾ എച്ച് ഡി ഞാൻ കൊടുത്തിട്ടുണ്ട് ഇനിയൊരു ക്യാമറ അപ്പോൾ ക്യാമറയിൽ സെലക്ട് ചെയ്തിട്ട് ക്യാമറയിൽ വേണ്ട മാറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം ഇനി കണ്ടിന്യൂസ് റെക്കോർഡിംഗ് ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് എത്ര സമയം ഇത് കണ്ടിന്യൂസ്ലി റെക്കോർഡ് ചെയ്യണം എന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം ഇനി നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സിൽ പോയിട്ടുണ്ടെങ്കിൽ ഓഡിയോ സെറ്റിങ്സ് ഉണ്ട് അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ എടുക്കുന്ന വിഷ്വൽസിൻ്റെ ഓഡിയോ നല്ല രീതിയിൽ കിട്ടുന്നതിന് വേണ്ടി ഇവിടെ വേണ്ട രീതിയിലുള്ള മാറ്റങ്ങളെല്ലാം വരുത്തി കൊടുക്കാം അതെല്ലാം നിങ്ങളുടെ ഫോണിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ് അതുകൊണ്ടാണ് ഇവിടെ ഞാൻ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് പറയാത്തത് ഇനി ഇവിടെ ക്യാമറ 2 API എന്ന് കാണാൻ കഴിയും അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന വിഷ്വലുകളുടെ ബിറ്റ്റേറ്റ് പോലെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ളതാണ് പിന്നെ മോട്ടിവേഷൻ ഡിറ്റക്ഷൻ ഇത് നമുക്ക് എനാബിൾ ചെയ്തിടാം അതായത് നമ്മൾ ഈ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ എന്തെങ്കിലും ഒരു വ്യതിചലനം വന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അത് റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇനി അടുത്തതായിട്ട് നോട്ടിഫിക്കേഷൻ ആൻഡ് ബിഹേവിയർ എന്ന് കാണാൻ കഴിയും ഇതൊരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ് ഇവിടെ നമുക്ക് വോളിയം ബട്ടൺ എന്ന് കാണാൻ കഴിയും അപ്പോൾ വോളിയം അപ്പ് ബട്ടൺ അതായത് ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് എന്താണ് ഇവിടെ നടക്കേണ്ടതാണ് അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് റെക്കോർഡിംഗ് കൊടുക്കാം അതോടൊപ്പം തന്നെ വോളിയം ഡൗൺ ചെയ്യുമ്പോൾ സ്റ്റോപ്പ് റെക്കോർഡിംഗ് കൊടുക്കാം അതോടൊപ്പം തന്നെ ബ്ലൂടൂത്തിൻ്റെ ഓപ്ഷനുണ്ട് നമുക്കൊന്ന് താഴോട്ട് വരാം താഴോട്ട് വന്നതിന് ശേഷം ഷോ മെസ്സേജ് ഓൺ സ്ക്രീൻ അത് നമുക്ക് ഡിസേബിൾ ചെയ്യണം അപ്ഡേറ്റ് നോട്ടിഫിക്കേഷൻ ഡിസേബിൾ ചെയ്യണം അപ്പോൾ അത്രയും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിറകിലോട്ട് വരാം പിറകിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഉള്ളത് ഗൂഗിൾ ഡ്രൈവാണ് നമ്മൾ എടുക്കുന്ന കണ്ടൻറ്റുകൾ ഗൂഗിൾ ഡ്രൈവിലോട്ട് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലോഗിൻ ഗൂഗിൾ ഡ്രൈവ് കൊടുക്കാം നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇമെയിൽ ഐ ഡി ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറയും അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ഡ്രൈവിലോട്ട് ഡാറ്റകൾ അപ്ലോഡ് ആവും അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളൂ ഇനി നമുക്ക് പിറകിലോട്ട് വരാം പിറകിലോട്ട് വന്നതിന് ശേഷം ക്യാമറ ഫ്ലാഷ് ലൈറ്റ് ഒന്നും മറക്കണില്ല ഇനി നമുക്ക് ഈ വോളിയം ബട്ടൺ ഒന്നുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മളുടെ ക്യാമറ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ എന്ത് പ്രോസസ്സ് നടത്തിയാലും ശരി ക്യാമറ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ കാണാൻ കഴിയില്ല
കണ്ടോ ഇവിടെ നമ്മൾ ക്യാമറ വർക്ക് ചെയ്യുന്നത് കാണാൻ കഴിയും ഇത് നമുക്ക് ഓഫ് ചെയ്യാം അതായത് അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ കാണിക്കുന്നതും വേണമെങ്കിൽ ഓഫ് ചെയ്യാം ഇനി നമ്മൾ എടുത്തിരിക്കുന്ന വിഷ്വൽസുകൾ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാം അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഓഡിയം ബട്ടണിൽ വെച്ചിട്ട് ആവശ്യമെങ്കിൽ ജസ്റ്റ് ഒന്നുകൊണ്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ക്യാമറ ഓട്ടോമാറ്റിക്കലി ഷൂട്ട് ചെയ്യപ്പെടുകയും ഓഡിയം ഡൗൺ ബട്ടൺ പ്രസ് ചെയ്താൽ ഷൂട്ടിംഗ് അവസാനിപ്പിക്കുകയും ചെയ്യും ഇനി കൂടുതൽ കാര്യങ്ങളെല്ലാം കൂട്ടുകാർക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കാൻ കഴിയുന്നതാണ് ഇന്ന് പങ്കുവെച്ച അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക പുതിയ അറിവുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെ സൈനിങ് ഔട്ട് കീറോസ്.